പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനും ഒരേ അഭിപ്രായമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത സന്ദർഭങ്ങളിലാണ് പറയുന്നത് എന്ന് മാത്രമേ അതിലെന്തെങ്കിലും ഒരു വ്യത്യാസമുള്ളൂ. സി പി ഐ എം ആണ് വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന അസംബന്ധ പ്രചാരവേല കുറേ കാലമായിട്ട് വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. വാതിലുകളെല്ലാം തുറക്കപ്പെടട്ടെ, വിചാരധാരകൾ പ്രവേശിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞതിനെപ്പറ്റി ഞാൻ പറഞ്ഞപ്പോൾ വർഗീയമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞ് തടിതപ്പുന്ന നിലപാടാണ് സ്വീകരിച്ചത്. വി ഡി സതീശൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വിചാരധാരയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയുന്ന വർഗീയ നിലപാടുകൾ അറിഞ്ഞോ അറിയാതെയോ കയറി വരുന്നു എന്നുള്ളത് തന്നെയാണ് ഉണ്ടാകുന്ന പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹിന്ദു വർഗീയവാദം അതിശക്തിയായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ നിരന്തരമായിട്ട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ വർഗീയമാണ് എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു പ്രത്യേകതയും അതിന് കിട്ടേണ്ടതില്ല. കാരണം അവരെല്ലാം തന്നെ വർഗീയ നിലപാടുകൾ ഉയർത്തി രാഷ്ട്രീയ സമീപനത്തിൽ വർഗീയ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നവരാണ്. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞ് അതിനെ മറികടക്കാനാണ് ഇപ്പോൾ സുരേന്ദ്രൻ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തികഞ്ഞ വർഗീയ സമീപനം അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. ജനാധിപത്യ സമൂഹത്തിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ സാധിക്കാത്ത നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഗൗരവതരമായിട്ടുള്ള കുത്തക മുതലാളിമാർക്ക് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനവും പാവപ്പെട്ടവരെ ഗുരുതരമായി ബാധിക്കുന്ന പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കുന്ന അവരുടെ സാമ്പത്തിക രാഷ്ട്രീയ നിലപാടുകളെ ന്യായീകരിക്കാനോ അതിനു വേണ്ടി വിശദീകരിക്കാനോ സാധിക്കാത്ത സാഹചര്യത്തിൽ അവരെല്ലാം വർഗീയ സമീപനത്തിലൂടെ മാത്രമേ ജനങ്ങളെ ഭിന്നിപ്പിക്കാനാവുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവുകയാണ്. അതുതന്നെയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപയോഗിക്കുന്ന ഓരോ പദങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ജീർണമായ വർഗീയതയുടെ അങ്ങേയറ്റമാണ് എന്ന് കാണാൻ സുരേന്ദ്രൻ്റെ പ്രസ്താവനയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങളെ തെറ്റായ ദിശയിലേക്ക് നയിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ചരിത്രവും ശാസ്ത്രവും സാമൂഹ്യ പുരോഗതിയുമെല്ലാം ലക്ഷ്യം വെച്ച് മുന്നോട്ടേക്ക് നീങ്ങുന്ന കേരളീയ സമൂഹത്തിന് കൃത്യമായ ദിശാബോധം നൽകാൻ തീർച്ചയായിട്ടും അവരുടെ തന്നെ ചിന്താഗതിയും അവരുടെ തന്നെ അഭിപ്രായ ധാരകളുമെല്ലാം അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ട് എന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്ക് ഉള്ളത്. അങ്ങനെയുള്ള ഒരു നടപടിയും വൈശാഖനുമായി ബന്ധപ്പെട്ടിട്ടില്ല. പത്രത്തിലും തരം വരും, ചാനലിലും പത്രത്തിലും വരുന്നു, നോക്കിയിട്ട് വിശദീകരിക്കാൻ പറ്റുമോ? ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ശരസീറ് ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ട് മാത്രം വിത്തുകളെ, അതല്ലേ വർഗീയത, പച്ചയായിട്ടുള്ള വർഗീയത അതല്ലേ? ഹിന്ദു വർഗീയതയെ പറ്റി ഓർന്നു പറയാം, മുസ്ലിം വിഭാഗത്തെ പറ്റി ഓർന്നു പറയാം. ഇത് തന്നെയാണ് മുസ്ലിം വിരുദ്ധതയാണ് വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം ഈ ബി ജെ പിയെ സംബന്ധിച്ച്. അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാ കാര്യം, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, അത് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മിത്തല്ല എന്നും അള്ളാഹു മിത്തു അല്ല എന്നും അതുപോലെ തന്നെ ഗണപതി മിത്താണെന്നും ആര് പറഞ്ഞു? പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞില്ല.
സൂക്ഷിച്ച് പരിശോധിച്ച് നോക്കും. എന്നിട്ട് അത് വായിച്ച് നല്ലോണം നിങ്ങൾ ആരും പറയുന്നത് കേട്ടിട്ട് പറയില്ല. പണ്ടത് ഞാൻ എന്നെ വീഡിയോ കാണണം, ഒന്നും കൂടി കണ്ടാൽ ഒന്നും കൂടി കൃത്യമായിട്ട് കണ്ടാൽ അതിൻ്റെ വിശദീകരണം കൂടി കേട്ടാൽ മനസ്സിലാവും. അത് മാത്രം ആ പദം മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും അളവ് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമല്ലേ ഗണപതി, അത് തന്നെയല്ലേ. പിന്നെ ഞങ്ങൾക്ക് എന്തിനാ അതിൻ്റെ വിത്താണെന്ന് പറയേണ്ട കാര്യം? ഏ ഷംസീർ പറഞ്ഞിട്ടില്ല, ഞാനും പറഞ്ഞിട്ടില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, തെറ്റായ പ്രചരണം, അത് തെറ്റായ പ്രചരണമാണ്. ഞാൻ എൻ്റെ 45-50 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരിക്കുന്നതിൻ്റെ ഏതെങ്കിലും തലയും വാരും ഇല്ലാണ്ട് എവിടെയെങ്കിലും നിന്നിട്ട് എന്തെങ്കിലും ഒരു പദം ഉപയോഗിച്ചിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ വ്യാപകമായ കള്ളപ്രചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്, ലോകം മുഴുവൻ മനുഷ്യൻ കണ്ടിട്ടുള്ളതുമാണ്. വളരെ നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനമായിരുന്നു. അതായത് മിത്ത് എന്ന് പറയുന്നത് ഞാൻ നേരെ കൃത്യമായിട്ട് വിശദീകരിച്ചു. അതെന്താ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ആ ഉദാഹരണം എന്താണ്? കേരളം ഉണ്ടായത് പരശുരാമൻ മഴുവെടുത്ത് ഗോവർണത്തിൽ നിന്നെറിഞ്ഞ് കന്യാകുമാരി വരെ വീഴ്ത്തി, അതിൻ്റെ ഭാഗമായിട്ട് കടൽ മാറി, അത് കരയായി, ആ കര ബ്രാഹ്മണനെ ഏൽപ്പിച്ചു. മിത്താണ്, അതാണ് ഞാൻ മിത്ത് അപ്പോൾ തന്നെ ആ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് തന്നെ പറഞ്ഞു, ഇതാണ് മിത്ത്. ഇപ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഗണപതിയെ വിശ്വസിക്കുന്നു, അള്ളാവിനെ വിശ്വസിക്കുന്നു. ആ വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വിശ്വസിക്കാനുള്ള അവകാശത്തെ ആരും ചോദിച്ചിട്ടില്ല. അപ്പോൾ തെറ്റായ കള്ളപ്രചാര വേല, നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് കള്ളപ്രചാര വേല കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, സ്വർഗത്തിൽ സ്വർഗമുണ്ടെന്ന് പറഞ്ഞാലല്ലേ സ്വർഗത്തിൽ പിന്നെ ഉള്ള ആളെ പറ്റി പറയേണ്ട കാര്യമുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, സ്വർഗം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാലല്ലേ, നരകവും സ്വർഗവും ഉണ്ട് എന്ന് പറഞ്ഞാലല്ലേ അതിൻ്റെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യം. എനിക്കത് ബാധകമല്ല, എനിക്കത് ബാധക. കഴിഞ്ഞ ദിവസം ഈ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായ വാക്കുകൾ, പരാമർശങ്ങൾ എന്നുള്ളത് അങ്ങ് പൊന്നാനിയിൽ നിന്നാണോ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം ഈ അവസരം പ്രയോജനപ്പെടുത്തണം, ശബരിമല മാതൃകയിൽ സ്ത്രീകൾ തെരുവിലിറങ്ങണം എന്നൊക്കെ. അതാണല്ലോ അവരാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പൊന്നാനിയിൽ നിന്നാണോ വന്നത് എന്നുള്ള ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവാനിട്ടല്ല. ഒരു വർഗീയവാദിയുടെ ഭ്രാന്ത്, ആ ഭ്രാന്തിനെ ഞാനെന്തിനാണ് മറുപടി വരാൻ പുറപ്പെടുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനത് വിട്ടത്, ഞാനത് അവഗണിച്ചത്. ജനല്ലേ, അതുകൊണ്ടാണ് ഞാൻ അവഗണിച്ചത്. അല്ലാണ്ട് ഞാൻ പൊന്നാനിയിൽ നിന്നോ വരുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ പിന്നിലുള്ള വർഗീയത എന്താണെന്ന് എനിക്ക് അറിയാനായിട്ടൊന്നല്ല. ഞാൻ പക്ഷേ അത് വിട്ടു, കാരണം അതൊന്നും ഒരു ഗൗരവമുള്ള പ്രശ്നമല്ല. രാഷ്ട്രീയത്തിൽ ഇമ്മാതിരിയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു സമീപനത്തോട് ഞങ്ങൾക്ക് അന്നും യോജിപ്പില്ല, ഇന്നും യോജിപ്പില്ല, നാളെയും യോജിപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല വേദികളും അവർ ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കുന്ന വേദികൾക്കൊന്നും യഥാർത്ഥത്തിൽ അവരാഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സാധിക്കില്ല എന്ന് മാത്രമേ എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളൂ. ഇതൊരു സുവർണാവസരമാണെന്നും തെരുവിലേക്കല്ലാതെ ഇറങ്ങണമെന്നും. അതല്ലേ, എല്ലാ വർഗീയവാദികളും വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള വഴിമരുന്നിട്ട് അതൊരു ഉപകരണമായി ഉപയോഗിച്ച് ഇവർക്കൊന്നും വിശ്വാസിയൊന്നുമില്ലവരല്ല. ഞാൻ മുംബൈ സുരേന്ദ്രനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിൽ പോയി കെട്ടിതാഴത്തേക്ക് വലിച്ചെറിഞ്ഞ ആ സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സുരേന്ദ്രന് വിശ്വാസമില്ല, ഒരു വർഗീയവാദിക്കും വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്, അല്ലാതെ അവർ വിശ്വാസികളൊന്നുമല്ല. വിശ്വാസികൾ സമൂഹത്തിന് മുമ്പിലുണ്ട്, ആ വിശ്വാസികളോടൊപ്പമാണ് ഞങ്ങൾ. കപട വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് വർഗീയത പ്രചരിപ്പിക്കുന്ന ഇവരോടല്ല ഞങ്ങൾക്ക് കൂറുള്ളത്. ഞങ്ങൾക്ക് കൂറുള്ളത് യഥാർത്ഥ വിശ്വാസികളോടാണ്. എല്ലാ വിശ്വാസികളോടൊപ്പമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, മാർക്സിസ്റ്റ്. വിശ്വാസികൾക്കെതിരായ ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. അല്ല, കേസെല്ലാം നിയമം ലംഘിച്ചതിൻ്റെ ഭാഗമായിട്ട് കേസെടുക്കുന്ന വിശ്വാസം നോക്കിയിട്ട്, അല്ല അതാണ് ഞാൻ പറയുന്നത്, വിശ്വാസം നോക്കിയിട്ടാണോ? നാമജപമായാലും തിരക്കുകളില്ല, ഇനി വേറെ ഇൻഗ്രാബ് സിന്ദാബാദ് വിളിച്ചിട്ടായാലും തിരക്കുകളില്ല. ഏത് തരത്തിലും നിയമം ലംഘിക്കുന്നു എന്ന് വന്നാൽ ആ നിയമലംഘനത്തിൻ്റെ ഭാഗമായിട്ട് കേസെടുക്കുക അവരെ സംബന്ധിച്ചുള്ള സ്വാഭാവികം. ഞങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ അകത്ത് ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അല്ല, അത് വൈകി കേസെടുത്തിനെ പറ്റി വിമർശനം ഉണ്ടായല്ലോ, അപ്പോൾ വേഗം തന്നെ കേസെടുത്തു. അതല്ലേ വേണം, അത് നിങ്ങൾ പറഞ്ഞല്ലോ, വൈകി വന്ന വിമർശനത്തെ നല്ലപോലെ പോലീസ് ഗൗരവത്തോടുകൂടി അപ്പോൾ തന്നെ കേസെടുക്കുന്ന നിലപാട് സ്വീകരിച്ചു. ആ കേസിനെ പറ്റി ഞാനിപ്പോൾ പറയാൻ പോകുന്നില്ല, കേസെടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നുമില്ല. കേസെടുത്തതിനെ സംബന്ധിച്ചിടത്തോളം വേറെ നിങ്ങളുടെ അഭിപ്രായം പറയാനും ഞങ്ങളില്ല. അത് നിയമപരമായ സമീപനം മാത്രമാണ്, അത്രയേ കണ്ടു. അല്ല, വർഗീയത കൊടുക്കാനുള്ള ആയുധമായത് അത് കോൺഗ്രസ് പൊതു ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഗീയതയാണ് ഇതിനൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം കൂടി ഏകോപിതമായ രീതിയിൽ ഒരു ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ള പ്രശ്നമായിട്ട് കാണുന്നില്ല. ബി ജെ പി ഇതൊരു രാഷ്ട്രീയ ആയുധമായി പ്രചരണം ഉപയോഗിക്കുന്നു, അപ്പോൾ ഇതിനെ സംഘടനാ തലത്തിൽ എങ്ങനെ പ്രതിരോധിക്കാം? അല്ല, രാഷ്ട്രീയമായിട്ട് തന്നെ അവരതിനെ പ്രതിരോധിക്കുക.
അതിന് രാഷ്ട്രീയത്തിനെ പറ്റി ആ രാഷ്ട്രീയം എന്ന് പറയുന്നതാണ് ഇതൊരു വർഗീയമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയം. ഇവർക്ക് രാഷ്ട്രീയമില്ല, പകരം വർഗീയതയേ ഉള്ളൂ. ആ വർഗീയതയെ തുറന്നു തീർക്കുക എന്നുള്ള നിലപാടാണ് രാഷ്ട്രീയമായി ഞങ്ങൾക്ക് ചെയ്യാനാകുക. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.